ഹായ് ഫ്രണ്ട്, തൻസിൽ ട്രിക്സുള്ള പുതിയ എടുക്കലാക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തന്നെയിൽ കൊടുത്ത പോലെ നമുക്ക് എങ്ങനെ നമ്മുടെ വീഡിയോയുടെ അവസാനം ഒരു എൻഡ് സ്ക്രീൻ ഉണ്ടാക്കാം എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് വളരെ ഈസിയാണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ രണ്ട് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്കിപ്പോൾ ക്ലാസ്സും അതൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ കിട്ടുന്ന സമയത്ത് ജസ്റ്റ് രണ്ട് മൂന്ന് ട്രോൾ വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ട്രിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ യൂട്യൂബേഴ്സിനും ഒരു ഉപകാരപ്പെടുന്ന ട്രിക്കാണത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലേക്കാണ് കയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് ലാസ്റ്റ് എങ്ങനെ എൻ സ്ക്രീൻ സബ്സ്ക്രൈബ് ബട്ടൺ വെക്കാം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ എങ്ങനെ വെക്കാം, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആദ്യം ഞാൻ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചാൽ യൂട്യൂബ് പോയി ജസ്റ്റ്. ഇപ്പം ഞാൻ എൻ്റെ ഞാൻ ഒരു ജസ്റ്റ് എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കാം. നമുക്കിപ്പോൾ വീഡിയോ വേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഈ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി ഞാൻ അവസാനം ഇത് കാണിച്ചിരതാ. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും എൻ്റെ ജസ്റ്റ് ഫോട്ടോ, ഒരു സബ്സ്ക്രൈബ് ബട്ടൺ. അപ്പോൾ ഇത് തൊടുമ്പോൾ ജസ്റ്റ് നമ്മൾ അടുത്ത വീഡിയോയിലേക്കും പോകും. അതാണിപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പം ജസ്റ്റ് ഇതെങ്ങനെ വെക്കാം, അത് ഈസിയാണ്, എല്ലാവരുടെ ഫോണിലും ആകും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് ആദ്യം ക്രോം പോവാം. ക്രോം പോകുമ്പോൾ youtube.com എന്ന് അടിച്ചു കൊടുക്കും. അപ്പോൾ യൂട്യൂബ് ഞാൻ അടിക്കുമ്പോഴേക്ക് ഇവിടെ youtube.com എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് ടച്ച് ചെയ്ത ശേഷം ഒന്ന് യൂട്യൂബ് പോവുക. യൂട്യൂബ് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയല്ല ഉണ്ടാവുക. ഒറിജിനൽ നമ്മൾ ഫോണിലെ യൂട്യൂബ് പോകുമ്പോൾ എങ്ങനെ ഉണ്ടാവുക അതുപോലെ ഉണ്ടാവുക. അതിന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഏറ്റവും മേലെ കാണുന്ന ഒരു 3 ഡോട്ട്സ് കാണും. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് എനേബിൾ ആക്കി വെക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെ വരികയുള്ളൂ. അതിനുശേഷം നമ്മുടെ ചാനലിലേക്ക് നമുക്ക് പോകണം. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിലേക്ക് കയറുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ യുവർ ചാനൽ, സാധാരണ യുവർ ചാനൽ പോലെ നമ്മൾ എൻ്റെ ചാനലിൽ പോകുന്നു. ചാനലിൽ പോയ ശേഷം ഇതിനകത്ത് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്ത ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയ്ക്ക് ശേഷം അത് ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഓക്കെ. അപ്പോൾ ഇങ്ങനെ വരുന്ന ശേഷം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അടിയിൽ ഇപ്പം വരും. അടിയിൽ ഇവിടെ ഇപ്പോൾ കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ടാവും. അതിൽ ഇവിടെ ആയിട്ട് ഒരു എഡിറ്റ് വീഡിയോ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കും. നമ്മൾ ജസ്റ്റ് വേറൊരു പേജിലേക്കാണ് ഇനി പോകുന്നത്. അപ്പം ഇപ്പോൾ കാണും. ജസ്റ്റ് ഇവിടെ ഇത് സാധാരണ ഇത് ചില സമയത്ത് ചില ഫോണിൽ ഇത് എനേബിളായി വരില്ല. അതിനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോണ് ഏത് ഫോണായാലും വാങ്ങുമ്പോൾ തന്നെയുള്ളതാണ് നമ്മുടെ ഈ ക്രോം. അപ്പോൾ ക്രോം ജസ്റ്റ് എല്ലാവരും ഒന്ന് പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ആക്കി വെക്കണം. ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു ഓപ്ഷനാണ് എൻഡ് സ്ക്രീന്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ആക്കി വെച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് അപ്പോൾ ഇവിടെ എൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ അതിലൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത ശേഷം, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഇതാ ഇപ്പോൾ ഇങ്ങനത്തെ ഇതാണ് നിങ്ങളുടെ മുമ്പിൽ വരിക. ഇങ്ങനെ വരുന്ന ശേഷം നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഇതാ പല രീതിയിൽ പല തരത്തിലുള്ള ഇത് കാണാൻ പറ്റും. നിങ്ങൾക്ക് താഴോട്ടാക്കും, നിങ്ങൾക്ക് ഏത് രീതി വേണോ ആ രീതിയിലുള്ളത് നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റിനകത്ത് ഒരു ഇത് ഞാൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അത് ചെയ്ത ശേഷം നമ്മൾ ഏറ്റവും ഇങ്ങനത്തെ ഇതാ നമുക്കിപ്പോൾ കാണാൻ പറ്റും. നമ്മൾ വീഡിയോ നമ്മൾ ഈ സാധനം നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോയി മാറ്റിയാലും വെക്കാൻ പറ്റും. അത്രയേ ഉള്ളൂ. ഇതിങ്ങനെ വെച്ച് ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ അടുത്തുള്ള ഈ സേവ് ബട്ടൺ ഒന്ന് സേവ് ചെയ്താൽ അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെയായി. ഇതായതിനു ശേഷം ഇത്ര ആയാൽ മാത്രം പോരാ. ജസ്റ്റ് നമ്മൾ ഈയൊരു ഇത് കുറച്ച് റേഞ്ച് പ്രോബ്ലം ഉണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ചെയ്യാം. ഇത്ര ഈ സേവ് ആയ ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് യൂട്യൂബ് പോയി നമുക്ക് നമ്മൾ ഞാനിപ്പോൾ ചെയ്ത വീഡിയോ ഇപ്പം ചെയ്ത് അത് നമുക്കിപ്പോൾ ആയാൽ നമുക്ക് നോക്കാം. ഞാൻ ഈ വീഡിയോ ആയിരുന്നു എടുത്തിട്ടുള്ളത്. ജസ്റ്റ് അവസാനം ഞാൻ തോന്നുന്നുണ്ട് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഞാൻ നേരത്തെ ചെയ്ത പോലെ സബ്സ്ക്രൈബ് ബട്ടണും വന്നു, ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോ വന്നു. അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്. ഇത് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോർ പോകുക, അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, എന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. വളരെ ഈസി ആയൊരു ട്രിക്കാണ് വന്നിരിക്കുന്നത്. യൂട്യൂബ് ചില ആദ്യം തുടങ്ങുന്ന ആൾക്കാർക്കാണെങ്കിൽ വളരെ ഉപയോഗപ്രദമാകുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ ക്രോം പോയിട്ട് നമ്മൾ യൂട്യൂബ് നടിച്ചെടുക്കുന്ന ഇത് പേജ് വന്ന്, അപ്പോൾ നമുക്ക് ഈസി ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അങ്ങനെ വരുന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് സ്റ്റോർ പോകുക. പ്ലസ് സ്റ്റോർ പോയിട്ട് നമ്മൾ ക്രോം അടിച്ച് നോക്കുമ്പോൾ ക്രോം ഓപ്പൺ അപ്ഡേറ്റ് എന്നൊരു ഇതാണുണ്ടാവുക. അപ്പോൾ ഓപ്പൺ എന്നാണുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അത് എനേബിൾ ആണ്. അല്ല അപ്ഡേറ്റ് എന്നാണുണ്ടെങ്കിൽ അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് ആണ് അപ്ഡേറ്റ് ആയ ശേഷം നമ്മൾ ഇത് നോക്കുക. അപ്പോൾ എനേബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഇത്ര വളരെ ഈസി ആയിട്ടുള്ള ട്രിക്കാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എൻ്റെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാനുള്ളൊരു അവസരം ഇനിയുണ്ടാകും.